പല കണ്ടുപിടുത്തങ്ങളും ഒരുപാട് പരിശ്രമത്തിൻ്റെയും പരീക്ഷണങ്ങളുടെയും ശേഷമാണ് കണ്ടെത്തുന്നത്. എന്നാൽ നമ്മൾ ഒരു ലക്ഷ്യത്തിനു വേണ്ടി ശ്രമിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ വിചാരിച്ച ആ ഒരു റിസൾട്ട് ആവില്ല നമ്മൾക്ക് അതിൽ നിന്ന് കിട്ടുന്നത്. എങ്കിലും കിട്ടിയ ഫലം ഒരുപക്ഷെ നല്ലതിനായേക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് അബദ്ധവശാൽ കണ്ടുപിടിച്ച എന്നാൽ പിന്നീട് വമ്പൻ കണ്ടുപിടുത്തങ്ങളായി മാറിയ ചില കണ്ടുപിടുത്തങ്ങളെക്കുറിച്ചാണ്. സോ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരത്തിലുള്ള വീഡിയോ ആദ്യ നിമിഷം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള രസകരമായ വീഡിയോസ് ഈ ചാനലിൽ തുടർച്ചയായി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സോ വൺസ് അഗൈൻ വെൽക്കം ബാക്ക് ടു ടൈഡോട്ട് ഇൻഫോ. ഐസ്ക്രീം കോണുകൾ. ഐസ്ക്രീം അത്ര വലിയ കണ്ടുപിടുത്തമൊന്നുമല്ലായിരുന്നു. കാരണം വളരെ വർഷങ്ങൾക്ക് പിന്നോട്ട് പോയാൽ തന്നെ ചൈനക്കാർ ഐസ്ക്രീമിനോട് സമമായ സാധനങ്ങൾ കഴിച്ചിരുന്നതിന് തെളിവുണ്ട്. എന്നാൽ കോൺ ഐസ്ക്രീം 1904 ലൂസിയാനയിലെ വേൾഡ് ഫുഡ് ഫെയറിൽ ഉണ്ടായതാണ്. ആ ഒരു ഫുഡ് ഫെയറിൽ പതിവ് പോലെ ഐസ്ക്രീമിന് നല്ല തിരക്കായിരുന്നു. തിരക്ക് കാരണം ഐസ്ക്രീം വിറ്റുകൊടുക്കാനുള്ള ഐസ്ക്രീം കപ്പുകൾ തീർന്നുപോയി. എന്നാൽ ഈ ഒരു ഐസ്ക്രീം കടയുടെ തൊട്ടപ്പുറത്തുണ്ടായിരുന്ന കടയിലായിരുന്നു ഏണസ്റ്റ് ഹാംവി എന്ന വ്യക്തി വേഫിൾ ഉണ്ടാക്കി കൊടുത്തിരുന്നത്. അരിമാവ് കൊണ്ടുണ്ടാക്കുന്ന ഒരു തരം അമേരിക്കൻ ഭക്ഷണമാണ് വേഫിൾ. എന്നാൽ ഐസ്ക്രീം കടയിലെ കപ്പുകൾ തീർന്നു നിൽക്കുന്ന പാപം കച്ചവടക്കാരനെ കണ്ട് അദ്ദേഹം തൻ്റെ കയ്യിലുണ്ടായിരുന്ന വേഫിളുകൾ കോൺ രൂപത്തിൽ ചുരുട്ടി അയാൾക്ക് കൊടുത്തു. ഐസ്ക്രീമിൻ്റെ കൂടെ കപ്പിന് പകരം കഴിക്കാൻ പറ്റുന്ന കോണ് കൂടി വന്നപ്പോൾ ഐസ്ക്രീമിനോടുള്ള ആളുകളുടെ ഇഷ്ടം ഒന്നുകൂടി പെരുത്തു. അങ്ങനെയാണ് ഐസ്ക്രീം കോണുകൾ ഉണ്ടാകുന്നത്. മാച്ച് സ്റ്റിക്സ്, തീപ്പെട്ടിക്കോലുകൾ. 1800s തുടക്ക സമയങ്ങളിൽ ജോൺ വാക്കർ എന്നു പേരുള്ള ഒരു ബ്രിട്ടീഷ് ഫാർമസിസ്റ്റ് തൻ്റെ ലാബിൽ മരുന്നുണ്ടാക്കുന്ന മിശ്രിതങ്ങൾ മിക്സ് ചെയ്യാൻ ചെറിയ തടി കഷ്ണങ്ങളായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ഇങ്ങനെ ഇളക്കുമ്പോൾ ഈയൊരു തടി കഷ്ണങ്ങളിൽ ആ ഒരു മിശ്രിതത്തിൻ്റെ ബാക്കി പറ്റി പിടിച്ചിരുന്നു. ഈയൊരു മിശ്രിതത്തിൻ്റെ ബാക്കി കോലുകളിൽ നിന്ന് അദ്ദേഹം ആ ഒരു ചുമരിൽ ഉരച്ചു നോക്കി. അപ്രതീക്ഷിതമായി ആ ഒരു കോലിനെ തീ പിടിച്ചു. ഇവിടം തൊട്ടാണ് തീപ്പെട്ടിക്കോലുകളുടെ ജനനം. കാര്യം മനസ്സിലാക്കിയ വാക്കർ ഈയൊരു മിശ്രിതം കോലുകളിൽ പുരട്ടി പിടിപ്പിച്ച് വിൽപ്പന നടത്താൻ തുടങ്ങി. മറ്റേതോ ഒരു കമ്പനി ഈ തീപ്പെട്ടി ഉരക്കാൻ പറ്റുന്ന പേപ്പറും കണ്ടുപിടിച്ചതോടെ തീപ്പെട്ടി കോലുകൾ അന്നത്തെ താരമായി മാറി. വലിയൊരു വിപ്ലവം സൃഷ്ടിച്ച ഈയൊരു കണ്ടുപിടുത്തം മനുഷ്യ സമൂഹത്തിന് ഉപകാരപ്പെടട്ടെ എന്ന് കരുതി ജോൺ വാക്കർ അതിന് പേറ്റന്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. മറ്റൊരു കണ്ടുപിടുത്തമാണ് പൊട്ടാറ്റോ ചിപ്സ്. വെറുതെയൊക്കെ നമ്മളിരിക്കുമ്പോൾ ഈ ഒരു പൊട്ടാറ്റോ ചിപ്സ് കിട്ടിയാൽ എത്ര വേണമെങ്കിലും നമ്മൾ ഇത് കഴിച്ചുകൊണ്ടേയിരിക്കും. ഇതിനു കാരണക്കാരൻ ജോർജ് ക്രം എന്ന അമേരിക്കൻ ഷെഫാണ്. ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ ഹോട്ടലിൽ ഒരു കസ്റ്റമർ വരികയും പൊട്ടാറ്റോ ഫ്രൈ ഓർഡർ ചെയ്യുകയും ചെയ്തു. എന്നാൽ കിട്ടിയ ഭക്ഷണം അദ്ദേഹത്തിന് അത്ര ഇഷ്ടപ്പെട്ടില്ല. പൊട്ടാറ്റോ ഫ്രൈ തീരെ ക്രഞ്ചിയല്ല എന്ന് പറഞ്ഞ് ഓരോ തവണ അദ്ദേഹത്തിന് കൊണ്ടുകൊടുക്കുമ്പോഴും അദ്ദേഹം ഷെഫിന് മടക്കി കൊടുത്തുകൊണ്ടേയിരുന്നു. അവസാനം ദേഷ്യപ്പെട്ട് സഹി കെട്ട ജോർജ് പൊട്ടാറ്റോ വളരെ ചെറുതാക്കി അരിഞ്ഞ് വളരെ വലിയ അളവിൽ അതിൽ ഉപ്പിട്ട് നല്ല ഉയർന്ന ചൂടിൽ തിളക്കുന്ന എണ്ണയിൽ പൊരിച്ചെടുത്തു കൊടുത്തു. കസ്റ്റമറിന് ഒരു പണി കൊടുക്കാനാണ് അദ്ദേഹം ഉദ്ദേശിച്ചെങ്കിലും കസ്റ്റമറിന് ആ ഒരു പൊട്ടാറ്റോ ഫ്രൈ വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു. പിന്നീട് ആ ഒരു ഫുഡും ഹോട്ടലും വളരെ പോപ്പുലറായി. നമ്മൾ കടകളിൽ പോകുമ്പോൾ വ്യത്യസ്ത തരത്തിലുള്ള ചിപ്സ് പാക്കറ്റുകൾ കാണുന്നുണ്ടെങ്കിലും ഇന്ന് ലോകത്ത് 200s ഫ്ലേവറുകളിൽ ഈ ഒരു പൊട്ടാറ്റോ ചിപ്സ് ലഭ്യമാണ്. ആൻറ്റി ഡിപ്രസൻറ്റ്. ആദ്യമായി ആൻറ്റി ഡിപ്രസൻറ്റ് കണ്ടുപിടിക്കുന്നത് 1957. പക്ഷേ അന്ന് കണ്ടുപിടിച്ചത് ഡിപ്രഷന് വേണ്ടിയല്ല, മറിച്ച് ട്യൂബർക്കുലോസിസിന് വേണ്ടിയായിരുന്നു എന്ന് മാത്രം. മരുന്നുണ്ടാക്കി പുറത്തിറക്കി നോക്കിയപ്പോൾ ഈ ഒരു മരുന്ന് ട്യൂബർക്കുലോസിസിന് ഒരു കുറവും വരില്ല എന്ന് ഇതുണ്ടാക്കിയവർക്ക് മനസ്സിലായി. പക്ഷേ അപ്രതീക്ഷിതമായി മരുന്ന് കഴിച്ച രോഗികളുടെ മാനസിക നില വളരെയധികം മെച്ചപ്പെട്ടതായി കണ്ടു തുടങ്ങി. അന്ന് തൊട്ടാണ് ഇത് ഡിപ്രഷന് കുറക്കാൻ സഹായിക്കുന്ന ഒരു മരുന്നായി മാറിയത്. അടുത്ത കണ്ടുപിടുത്തമാണ് സേഫ്റ്റി ഗ്ലാസുകൾ. ഫ്രഞ്ച് സയൻറ്റിസ്റ്റായ എഡ്വേർഡ് ബെനഡിക്റ്റസ് എന്ന വ്യക്തി തൻ്റെ ലാബിൽ പരീക്ഷണങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അബദ്ധവശാൽ ഒരു ഗ്ലാസ് പാത്രം താഴെ വീണു. പക്ഷേ അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം നിലത്ത് വീണ ഗ്ലാസ് പൊട്ടിയില്ല, പകരം കുറച്ച് വിള്ളലുകൾ മാത്രമായിരുന്നു ആ ഒരു പാത്രത്തിൽ കാണാൻ കഴിഞ്ഞിരുന്നത്. ഇതിൻ്റെ കാരണം കണ്ടെത്താൻ വേണ്ടി അദ്ദേഹം ഒരുപാട് അന്വേഷിച്ചു നോക്കി. അപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇതിന് മുമ്പ് എപ്പോഴോ അദ്ദേഹം നടത്തിയ മറ്റൊരു പരീക്ഷണത്തിൻ്റെ ബാക്കിയായി ഒരു പ്ലാസ്റ്റിക് ലെയർ ആ ഒരു പാത്രത്തിനുള്ളിൽ പറ്റിയിരുന്നു. അങ്ങനെയാണ് ഇന്ന് കാണുന്ന കാറുകളിലും ഡോറുകളിലുമൊക്കെ പൊട്ടിച്ചിതറാത്ത വിധം സേഫ്റ്റി ഗ്ലാസുകൾ കണ്ടുപിടിച്ചത്.
മൈക്രോവേവ് ഓവൻ. പേഴ്സി സ്പെൻസർ എന്ന അമേരിക്കൻ ഗവേഷകൻ മൈക്രോവേവ് തരംഗങ്ങൾ ഉപയോഗിച്ച് റേഡാർ ഉണ്ടാക്കുന്ന പരീക്ഷണത്തിലായിരുന്നു. ഇതിനുവേണ്ടി അദ്ദേഹം മൈക്രോവേവ് തരംഗങ്ങൾ പുറപ്പെടുവിക്കുന്ന ഒരു ഉപകരണവും ഉണ്ടാക്കി. എന്നാൽ അതിൻ്റെ അടുത്തു നിൽക്കുമ്പോൾ തൻ്റെ പോക്കറ്റിലുണ്ടായിരുന്ന ചോക്ലേറ്റുകൾ ഉരുകിപ്പോകുന്നതായി അദ്ദേഹം ശ്രദ്ധിച്ചു. സംശയം തോന്നിയ അദ്ദേഹം ആ ഉപകരണത്തിനെ കൊണ്ട് മറ്റെന്തെങ്കിലും ചെയ്യാനാവുമോ എന്ന് കരുതി ഈയൊരു മൈക്രോവേവ് ബോക്സിൽ പോപ്കോൺ വറുത്തു നോക്കി. മൈക്രോവേവ് ഓവൻ എന്ന ഉപകരണം ഉണ്ടാക്കി അദ്ദേഹം വിജയം കണ്ടെത്തി. ലോകത്തിൽ ആദ്യത്തെ മൈക്രോവേവ് ഓവൻ ഉണ്ടാകുന്നത് ഇങ്ങനെയാണ്. ആന്റിബയോട്ടിക്. സ്കോട്ടിഷ് ശാസ്ത്രജ്ഞനായ അലക്സാണ്ടർ ഫ്ലെമിങ്ങിന്റെ പരീക്ഷണശാല അദ്ദേഹം വൃത്തിയാക്കാറോ അടുക്കി പെറുക്കി വെക്കാറോ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ലാബ് എപ്പോഴും അലങ്കോലമായിട്ടാണ് കിടക്കാറുള്ളത്. ഒരിക്കൽ അദ്ദേഹം തന്റെ ലാബ് പൂട്ടിപ്പോയി. തിരിച്ചു വന്നപ്പോൾ കണ്ടത് അദ്ദേഹം ബാക്ടീരിയകളെ സൂക്ഷിച്ചു വെച്ച പാത്രങ്ങളിൽ പൂപ്പലുകൾ നിറഞ്ഞു കിടക്കുന്നതാണ്. സൂക്ഷിച്ചു പരിശോധിച്ചു നോക്കിയപ്പോൾ സൂക്ഷിച്ചു വെച്ച ബാക്ടീരിയകളെല്ലാം ചത്തുപോയതാണ് കാണാൻ കഴിഞ്ഞത്. എന്നാൽ അദ്ദേഹത്തിന്റെ ചിന്ത പോയത് ബാക്ടീരിയകളെ നശിപ്പിക്കാൻ കഴിഞ്ഞ പൂപ്പലുകൾക്കുള്ളിലെ രഹസ്യങ്ങൾ തേടിയാണ്. അങ്ങനെയാണ് അദ്ദേഹം ലോകത്തിലെ തന്നെ ആദ്യ ആന്റിബയോട്ടിക്കായ പെനിസിലിൻ കണ്ടുപിടിക്കുന്നത്. ഇതിന് അദ്ദേഹത്തിന് നോബൽ പ്രൈസും ലഭിച്ചു. സൂപ്പർ ഗ്ലൂ. ഹാരി കോവർ എന്ന ഗവേഷകൻ താൻ ജോലി ചെയ്യുന്ന കമ്പനിയായ കൊഡാക് കമ്പനിയിൽ തോക്കുകളിൽ പിടിപ്പിക്കാവുന്ന സ്കോപ്പുകൾ ഉണ്ടാക്കുന്ന ഗവേഷണത്തിലായിരുന്നു. ഈയൊരു ഗവേഷണത്തിന്റെ സമയത്ത് അദ്ദേഹം വളരെ അപ്രതീക്ഷിതമായി എവിടെയും ഒട്ടിപ്പിടിക്കാൻ ശക്തിയുള്ള പശയായ ഒരു വസ്തു കണ്ടുപിടിക്കുന്നത്. കൈകൊണ്ട് തൊടുന്നിടത്തെല്ലാം ഒട്ടിപ്പിടിക്കുന്നതോടെ അദ്ദേഹം ആ ഒരു വസ്തു ഉപേക്ഷിച്ചു. പിന്നീട് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം മറ്റൊരു കണ്ടുപിടുത്തത്തിന്റെ സമയത്ത് താൻ ഉപേക്ഷിച്ച ആ ഒരു വസ്തുവിന്റെ അസാധാരണമായ കഴിവ് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. അവസാനം കൊഡാക്കിന്റെ കമ്പനി തന്നെ ഇതിന് പേറ്റന്റ് നേടി സൂപ്പർ ഗ്ലൂ എന്ന പേരിൽ വിൽക്കാൻ തുടങ്ങി. മറ്റൊരു കണ്ടുപിടുത്തമാണ് ടെഫ്ലോൺ. അടുക്കളയിൽ ഉപയോഗിക്കുന്ന എല്ലാ നോൺ സ്റ്റിക് പാത്രങ്ങൾക്കുമുള്ള കോട്ടിംഗ് ആണ് ടെഫ്ലോൺ. റോയ് ടി പ്ലങ്കറ്റ് എന്ന അമേരിക്കൻ ശാസ്ത്രജ്ഞൻ 1938 തന്റെ ലാബിൽ ഫ്രിഡ്ജുകളിൽ നിറക്കാൻ പറ്റുന്ന പുതിയൊരു ഗ്യാസ് കണ്ടുപിടിക്കുന്നതിന്റെ തിരക്കിലായിരുന്നു. ഈയൊരു പരീക്ഷണത്തിന്റെ ഭാഗമായി അദ്ദേഹം ഫ്രിഡ്ജിൽ ഒരു ഗ്യാസ് കയറ്റി അടച്ചിരുന്നു. തുറന്നു നോക്കിയപ്പോൾ അദ്ദേഹം ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിരുന്ന ഗ്യാസ് അപ്രത്യക്ഷമായിരുന്നു. പക്ഷേ ഫ്രിഡ്ജിന്റെ ഉൾഭാഗം മുഴുവൻ അദ്ദേഹം ഒരു കോട്ടിംഗ് കണ്ടു. അദ്ദേഹം അതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചു. പഠിച്ചു കഴിഞ്ഞപ്പോൾ എവിടെയും ഒട്ടിപ്പിടിക്കാത്ത ഒരു റിയാക്ഷനും ഇല്ലാത്ത ചൂടും തണുപ്പും ഒരുപോലെ സഹിക്കാൻ പറ്റുന്ന അസാധാരണമായൊരു വസ്തു ആണെന്ന് അദ്ദേഹത്തിന് പിടികിട്ടി. പിന്നീട് ഇതിനെ ടെഫ്ലോൺ എന്ന പേരിൽ പേറ്റന്റ് ചെയ്തത് ഡ്യൂപോൺ എന്ന കമ്പനിയാണ്. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു വീഡിയോയിൽ പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കണ്ടുപിടുത്തങ്ങൾ ഇതിൽ ഏതെന്ന് തീർച്ചയായും താഴെ കമൻറ്റ് ചെയ്യുക. കൂടാതെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ സൈനിങ് ഓഫ്.